അടുത്ത് നമുക്ക് ഇഷ്ടമുള്ള ഒരാളുടെ ആയിരിക്കും. ഇഷ്ടമുള്ള ഒരാളെന്ന് പറഞ്ഞാൽ അയാളുടെ ഒരു സിനിമ കണ്ടിട്ട് ടെററായിട്ട് തോന്നാത്ത ഒരു മനുഷ്യനും ഉണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നണേ. അത് വേറെ ആരുമല്ല, ഈ ഫോട്ടോ ആണ്. ഈ ഫോട്ടോ ആരുടെയെന്ന് പിടികിട്ടിയിട്ടുണ്ടാവും. കാരണം മോൻ കണ്ടതല്ല അറിയാം. ആ മുഖത്തിൽ വലിയ മാറ്റമൊന്നുമില്ല. താടിയും മീശയൊക്കെ ഇടയ്ക്ക് കുറഞ്ഞു കൂടിയൊക്കെ വരുന്നല്ലാതെ വേറെ ഒരു പ്രത്യേകിച്ച് ഒരു മാറ്റമില്ല. അത് നമ്മളെ സ്വന്തം മരണമാസ് വിജയ് ഫാൻസ് ഒക്കെ ലൈക്ക് അടിക്കട്ടോ, ലൈക്ക് അടിക്കുക. എന്താ ബാക്കി എല്ലാ ഫാൻസും ലൈക്ക് അടിക്കണം കേട്ടോ. എന്നിട്ട് നിങ്ങൾ ആരുടെ ഫാനാണെന്ന് പറഞ്ഞ കമന്റിലിടെ. ഇത് നമ്മുടെ സ്വന്തം വിജയന്റെ ഫോട്ടോ. വിജയന്റെ കുറച്ച് ഫോട്ടോസ് ഇവിടെയൊക്കെ ഇടാം. എന്തായാലും നല്ല മാറ്റങ്ങളൊന്നുമില്ല. ഞാൻ ഈ ഫോട്ടോസൊക്കെ കാണിക്കണ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് നിങ്ങളുടെ സൗന്ദര്യത്തിനെ കുറിച്ച് ഭയങ്കര സങ്കടമോ സിനിമയോ അതോ ഇനി ആരോടെങ്കിലും പ്രപ്പോസ് ചെയ്യാനോ അങ്ങനത്തേനൊക്കെ മടിച്ചിരിക്കുകയാണെങ്കിൽ അത് സൗന്ദര്യത്തിൽ നോക്കിയിട്ടാണെങ്കിൽ അതിൻ്റെ ഒരു ആവശ്യമില്ല. കാരണം എല്ലാവരും മേക്കപ്പ് എന്ന് പറയണില്ല, എല്ലാവരും ഒന്ന് കഷ്ടപ്പെട്ട നേരാണല്ലോ ഉള്ളൂ അവരുടെ സൗന്ദര്യമൊക്കെ. എന്താ സൗന്ദര്യത്തിലൊന്നും ഇരിക്കണില്ല. എല്ലാം നമ്മുടെ പേഴ്സണാലിറ്റിയും പ്രവൃത്തിയിലൊക്കെയാണ് ഇരിക്കുന്നത്. സൗന്ദര്യം കൊണ്ട് നേടിയവരെക്കാട്ടി സൗന്ദര്യം കൊണ്ട് നേടാത്തവരാണ് അധികം.